സിദ്ദിഖ് സാറിന് ഒത്തിരി ഫാൻസ് ഉണ്ട്. ഹി ഹാസ് ഡയറക്ടഡ് ലോട്ട്സ് ഓഫ് ഇമ്മോർട്ടൽ മൂവീസ് ആൻഡ് ഇന്ന് ആസ് എ കളക്ടർ ഓൺ ബിഹാഫ് ഓഫ് ദി ഗവൺമെൻറ് ഓഫ് കേരള, ഗവൺമെൻറ്റിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട ജില്ലാ ചുമതലയുള്ള ഇൻഡസ്ട്രീസ് മന്ത്രി, ബഹുമാനപ്പെട്ട കൾച്ചർ മന്ത്രി, ഇതുപോലെ എല്ലാവരുടെ പേരിലും ഞാൻ ഐ ഹാവ് പെയ്ഡ് മൈ റെസ്പെക്ട്സ് ഓൺ ബിഹാഫ് ഓഫ് ദ ഗവൺമെൻറ്. മൈ ഹാർട്ട് ഫിൽ കോൺഗ്രസ് സാറിനോ സാറിൻ്റെ കുടുംബത്തിനും ഈ ഫിലിം ഫ്രട്ടേണിറ്റി അതുപോലെ അവരുടെ ആരാധകർ ഫാൻസ് എല്ലാവർക്കും ഇന്ത്യ ലോകമൊത്തമുള്ള മലയാളി സംഘമായി ചേർന്ന് സിദ്ദിഖിന് ആദരാഞ്ജലി അർപ്പിക്കുകയാണ്, അവർ പുഷ്പാഞ്ജലി അർപ്പിക്കുകയാണ്. എറണാകുളം ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷാണ് ഇപ്പം മുമ്പ് സംസാരിച്ചത്. കാര്യം തമിഴിലും അദ്ദേഹം ഹിറ്റായ ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ട് തമിഴിന് പുറമെ ഹിന്ദിയിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ മലയാള സിനിമയിൽ നമുക്ക് ഏറ്റവും സൗമ്യതയും സൗമ്യത തന്നെ ഒരു സംസ്കാരമാക്കി മാറ്റുകയും ഒക്കെ ചെയ്ത ഒരു സംവിധായകൻ്റെ വിടപറച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. രഞ്ജി പണിക്കരാണ് ഇപ്പോൾ ദൃശ്യത്തിലുള്ളത്. വിനീത വി ജി വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. എസ് കെ നമ്മൾ സൂചിപ്പിച്ചു, തീർച്ചയായും എസ് കെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ അവരുടെ ഒരു സഹപ്രവർത്തകനാണ് ഇവിടെ വാങ്ങിയിരിക്കുന്നത്. അതിലുപരി ഇവിടെ എത്തിയ ഓരോരുത്തരും പറഞ്ഞു വെക്കുന്നത് ഞങ്ങളുടെ ഏറ്റവും അടുത്ത സഹോദരൻ അല്ലെങ്കിൽ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് ഒക്കെയാണ് ഈ വിട പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. ഓരോ സമയത്തും എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലുള്ള നമ്മളുടെ ബുദ്ധിമുട്ടുകളിലൊക്കെ അദ്ദേഹം നമുക്കൊപ്പം നിന്നു, നമുക്കായി സിനിമകൾ അവസരങ്ങൾ നൽകി. അങ്ങനെ നിരവധി ആളുകളെ അദ്ദേഹം സിനിമാ മേഖലയിലേക്കൊക്കെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരൊക്കെ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാനായി ഇവിടേക്ക് എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരുപക്ഷെ സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് എന്നൊക്കെ പറയുമ്പോഴും അതിനു മുൻപ് അവർക്കുണ്ടായ ചില ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ ഈ സിനിമയിലേക്കൊക്കെ തന്നെ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്രയും അതിനിടയിലുണ്ടായ ബുദ്ധിമുട്ടുകളും ഒക്കെ ഏറ്റവും നന്നായി മനസ്സിലാക്കിയ രണ്ടുപേർ തന്നെയായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ പിന്നീട് മലയാള സിനിമയിൽ അവസരം ചോദിച്ചെത്തിയവരും അല്ലെങ്കിൽ ഈ സിനിമയിൽ അവസരങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്നതിനൊക്കെ ഇടയിൽ അങ്ങനെയുള്ളവർക്ക് പോലും വേണ്ട പരിഗണന നൽകി ഒപ്പം നിർത്താനൊക്കെ ഏറ്റവും നന്നായി ശ്രദ്ധിച്ചിരുന്ന ആളൊരാളായിരുന്നു സിദ്ദിഖ് എന്ന് പറയുന്നത്. ഇപ്പോഴും വലിയൊരു തിരക്ക്, അതെനിക്ക് തോന്നുന്നു 8:30 ഈ പൊതുദർശനം ആരംഭിച്ചത്. അപ്പോൾ വലിയൊരു തിരക്കുണ്ടായിരുന്നില്ല എങ്കിൽ പോലും ഇപ്പോൾ ഒരു നീണ്ട നിര ഈ ഇൻഡോർ സ്റ്റേഡിയത്തിന് പുറത്തേക്ക് അതിങ്ങനെ നീണ്ടു നിൽക്കുകയാണ്. എസ് കെ ഓക്കെ. വിനീത വി ജിയാണ് കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നമുക്കൊപ്പം ചേർന്നത്.